നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. താൻ സിനിമാ നിർമ്മാണത്തിനൊന്നും പോയിട്ടില്ലെന്നും ഇവിടെ തന്നെ ഉണ്ടെന്നും ഷിബു ബേബി ജോൺ. പാർട്ടി പറഞ്ഞാൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കും, കമ്മിറ്റി കൂടാതെ ഒന്നും പറയാൻ കഴിയില്ല. RSP പോലൊരു പാർട്ടിയിൽ ഒന്നും മുൻകൂട്ടി പറയുന്ന പതിവില്ലെന്നും ഷിബു ബേബി ജോൺ മലയാളി വാർത്തയോട് പറഞ്ഞു. അസീസ് ചേട്ടൻ ശുദ്ധഗതിക്ക് ഓരോന്ന് പറയുന്നതാണ്, അത് വെച്ച് ഒന്നും പറയാൻ കഴിയില്ല. ഞാൻ സിനിമയ്ക്ക് പിന്നാലെയാണെന്ന് പറയുന്നത് വെറുതെയാണ്. ആദ്യ ദിനം മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. സിനിമാ നിർമ്മാണം മുറയ്ക്ക് തന്നെ നടക്കും. ഞാൻ ജനങ്ങളോടൊപ്പമാണെന്നും ഷിബു ബേബി ജോൺ മലയാളി വാർത്തയോട് പറഞ്ഞു. അതേസമയം കൊല്ലത്ത് പാർലമെൻറ്റ് സീറ്റിൽ പ്രേമേന്ദ്രൻ തന്നെ മത്സരിക്കുമെന്നും അതിന് ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം മലയാളി വാർത്തയോട് പ്രതികരിച്ചു. അതൊക്കെ ഒരു കമ്മിറ്റി കൂടാതെ വല്ലതും പറയാനൊക്കെ, കമ്മിറ്റിയിലല്ലേ തീരുമാനിക്കുന്നത്? ആ ആണ്, എന്നിരുന്നാ പോലും ഒരു സാധ്യത പറയാമല്ലോ. അല്ല, RSP പോലൊരു പാർട്ടി ഇത് മുൻകൂട്ടി പറയുന്നതന്നെ ശരിയല്ലല്ലോ. അസീസിയറിന്റെ ശുദ്ധഗതിക്ക് ഇങ്ങനെ പറയുന്നു, പക്ഷെ ഒരു കമ്മിറ്റിയുടെ അധികാരം നമ്മൾ കയറി ഞാനാവും അസീസിയേട്ടൻ മാറുന്നൊന്നും പറയാനൊക്കത്തില്ല. അതറിയാം, അതറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഫിലിം പ്രൊഡക്ഷനായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് എനിക്കൊരു സംശയം. അതുകൊണ്ട് നമ്മൾ ഞാനതുമായിട്ടൊന്നും പോയിട്ടേ ഇല്ലല്ലോ. ആ അല്ല, അതുകൊണ്ട് ഇനിയിപ്പോ സമയക്കുറവ്. അങ്ങനെ അങ്ങനെ പാർട്ടി ഒരു തീരുമാനം വന്നാൽ ഞാൻ അതിന് തുടങ്ങിയ ദിവസം പോയതല്ല, ഞാൻ പിന്നെ കേരളത്തിൽ തന്നെയല്ലേ, പിന്നെ പോയി. ആ ഉള്ളതിൽ തന്നെ നിൽക്കുവാണല്ലോ. ഓ, ഇനിയിപ്പം എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അടുത്ത മാസത്തോടുകൂടി തീരുമാനം ഉണ്ടാവും തോന്നുന്നു അല്ലേ? അങ്ങനെ ആലോചിക്കുന്ന കമ്മിറ്റി കൂടി കമ്മിറ്റി അല്ലേ തീരുമാനിക്കേണ്ടത്? ആ അത് ശരിയാ. അല്ല, ഈ എല്ലാരും സിനിമാ നിർമ്മാണത്തിന്റെ തിരക്കിലായോണ്ട് ഇനി ഏറ്റെടുക്കുവോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടി. അങ്ങനെ ഒരു എനിക്ക് പ്രത്യേകിച്ച് അതിൽ റോളൊന്നുമില്ല സിനിമാ നിർമ്മാണത്തിൽ. ഓ ശരി ശരി. അതേസമയം RSPയിലെ നേതൃമാറ്റം ഉറപ്പിച്ച് AASIS കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു. അടുത്ത മാസം തന്നെ താൻ സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിയുമെന്നും ഷിബു ബേബി ജോൺ സെക്രട്ടറിയാകുമെന്നും അസീസ് പറഞ്ഞിരുന്നു. വയസ്സ് 81 ഇനി വയ്യ. സിനിമാ നിർമ്മാണവുമായി നടക്കുന്ന ഷിബുവിന് അത് കഴിയുമെന്നും അസീസ് മലയാളി വാർത്തയോട് പ്രതികരിച്ചിരുന്നു. കേവലം പാർലമെന്റ് സീറ്റിനു വേണ്ടി RSP ഇടതുമുന്നണി വിട്ടപ്പോൾ പാർട്ടിക്ക് നഷ്ടമായത് ദേശീയ പാർട്ടി പദവിയും തനിക്ക് നഷ്ടമായത് മന്ത്രിസ്ഥാനവുമെന്നും അസീസ് തുറന്നടിച്ചു. എല്ലാം തന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നും അസീസിന്റെ ഏറ്റുപറച്ചിൽ. പാർലമെന്റ് സീറ്റിൽ ഇനിയും പ്രേമചന്ദ്രൻ തന്നെ നിൽക്കുമെന്നും മഹാരഥന്മാർക്ക് പോലും കാലിടറിയിട്ടുണ്ടെന്നും എന്തും സംഭവിക്കാമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇരവിപുരം നിയമസഭാ സീറ്റിൽ നിൽക്കാൻ ലീഗിന് സ്ഥാനാർത്ഥിയില്ലെന്നും അദ്ദേഹം മലയാളി വാർത്തയോട് തുറന്നടിച്ചിരുന്നു. മരണം വരെ പൊതുപ്രവർത്തന രംഗത്ത് തുടരുമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് പ്രതികരിച്ചു.